ശ്രീ ജോയ് ഇങ്ങനെ ഒരേ സ്വഭാവത്തിൽ രണ്ട് സംഘടനകൾ കോൺഗ്രസ് അനുകൂലമായി പ്രവർത്തിക്കുകയാണ്, അതാണോ ഈ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്? അത് സംബന്ധിച്ച് ലോയേഴ്സ് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു പ്രമേയം പാസാക്കിയുണ്ടായി. ഐക്യകണ്ഠേന എടുത്തിയ ഒരു തീരുമാനമാണ്. ആ തീരുമാനം യഥാസമയം KPCC അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായിരുന്നു ആ പ്രമേയത്തിന്റെ ഉള്ളടക്കം ശ്രീ ജോയ്? ആ പ്രമേയത്തില് കൃത്യമായി പറഞ്ഞിരുന്നത് കോൺഗ്രസിന്റെ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ സമാന സ്വഭാവമുള്ള ഒരു സംഘടനയാണ്. അവർ ലോയേഴ്സ് കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് വിവിധ രീതിയിൽ അത് തടസ്സമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സംഘടന ഒരു സംഘടനയുടെ ഒരു പ്രവർത്തനം സംബന്ധിച്ച് KPCC പുനഃപരിശോധിക്കണം എന്നാണ് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടിരുന്നത്. എന്തുകൊണ്ടാണ് പുനഃപരിശോധിക്കാത്തത്? ലോയേഴ്സ് കോൺഗ്രസ് ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് മറ്റൊരു സംഘടന? അക്കാര്യത്തിൽ എന്താണ് KPCC നേതൃത്വം പറയുന്നത് ശ്രീ ജോയ്? അയ്യോ, KPCC നേതൃത്വത്തിന്റെ തീരുമാനം സംബന്ധിച്ച് പറയാൻ ഞാൻ അശക്തനാണ്. അത് KPCC ആണ് അതിനെക്കുറിച്ച് മറുപടി പറയേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഘടന ഉണ്ടായതെന്നും എന്തുകൊണ്ടാണ് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ തീരുമാനത്തിന്റെ പേരിൽ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടത് എന്നുള്ളതൊക്കെ KPCC വ്യക്താക്കളാണ് പറയേണ്ടത്. ചില നേതാക്കൾ ഇത് വിശദീകരിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ നിരവധി കേസുകളും മറ്റും വരുന്നു. അത്തരം കേസുകൾ, പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടുന്ന കേസുകൾ കൃത്യമായി നടത്താത്ത സ്ഥിതി പലയിടത്തും ഉണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ഫോറമാണ് ഈ രൂപീകരിക്കുന്നത് എന്ന്. അതേസമയം തന്നെ മറ്റൊരു അല്പം കൂടി ട്രേഡ് യൂണിയൻ സ്വഭാവത്തിലല്ലേ ഈ ലോയേഴ്സ് കോൺഗ്രസിന്റെ പ്രവർത്തനം? വ്യത്യാസമില്ലേ? ഒരിക്കലുമില്ല. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ പ്രവർത്തനം ഒരിക്കലും ഒരു ട്രേഡ് യൂണിയൻ രീതിയിലല്ല. അത് മാത്രവുമല്ല, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഒരു മകൾക്കൊപ്പം എന്നൊരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ജില്ലകളിലും ലോയേഴ്സ് കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാക്കുകയും അതനുസരിച്ച് വളരെ ഫലപ്രദമായ രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന കേസുകള് വളരെ ഫലപ്രദമായ രീതിയിൽ ഡിഫെൻഡ് ചെയ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് KPCC മുൻകൈ എടുത്തൊരു സംഘടന ഉണ്ടാക്കിയത്. അത് സംബന്ധിച്ചാണ് ലോയേഴ്സ് കോൺഗ്രസ് പ്രമേയം പാസാക്കിയത്. ഇപ്പോൾ KCB അടക്കം നിരവധി സർക്കാർ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിന് നിരവധി സംഘടനകൾ ഉണ്ട്. പലതും പിന്നീട് ലയിക്കുകയും മറ്റും ചെയ്തു. അതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം ഗ്രൂപ്പുകളായിരുന്നല്ലോ, ഓരോ ഗ്രൂപ്പുകൾക്ക് ഓരോ സംഘടനകൾ. ആ നിലയിൽ അത്തരമൊരു ഗ്രൂപ്പിസം ഉണ്ടോ ഈ പുതിയ സംഘടനയുടെ കടന്നുവരവിന് പിന്നിൽ? അങ്ങനെ കരുതേണ്ടതുണ്ടോ ശ്രീ ജോയ്? ലോയേഴ്സ് കോൺഗ്രസ് എന്ന സംഘടന ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല KPCC പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് KSU നിന്നും യൂത്ത് കോൺഗ്രസിൽ നിന്നും വന്ന് അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെടുന്ന സംസ്ഥാനത്തുടനീളമുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക്, കോൺഗ്രസ് അഭിഭാഷകർക്ക് ഒരു പ്രവർത്തന മണ്ഡലം ഉണ്ടാക്കുക, അതുവഴിയായി KPCC കോൺഗ്രസിനും ശക്തമായ ഒരു പിന്തുണ നൽകുക എന്ന ഒരു ഉദ്ദേശത്തിലും ലക്ഷ്യത്തിലും ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല മുൻകൈയെടുത്ത് രൂപീകൃതമായ ഒരു സംഘടനയാണത്. അതിന്റെ പ്രഥമ പ്രസിഡന്റ് TPM ഇബ്രാഹിം ഖാൻ ആയിരുന്നു. പിന്നീട് MBS നമ്പൂതിരി വന്നു. ഇപ്പോൾ TASF ആണ്. വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു അഭിഭാഷക സംഘടനയാണ് ലോയേഴ്സ് കോൺഗ്രസ്. അങ്ങനെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ ദുർബലപ്പെടുത്തേണ്ട കാര്യം എന്താണ്? അവിടെയാണ് സംശയം. അവിടെയാണ് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് പ്രമേയം പാസാക്കിയത്. അവിടെയാണ് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് പ്രമേയം പാസാക്കിയത്. ഇതാരുടെ മുൻകൈയിലാണ് ഈ പുതിയ സംവിധാനം വന്നത് ശ്രീ ജോയ്? KPCC എടുത്ത തീരുമാനത്തെ കുറിച്ച് അഭിപ്രായം പറയുവാൻ ഞാൻ യോഗ്യനല്ല. എന്തായാലും ഇങ്ങനെ ഒരു തീരുമാനം വന്നു. ആ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ലോയേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഏകകണ്ഠമായി പ്രമേയം പാസാക്കി. അതിൽ അസ്വാഭാവികത കണ്ടുകൊണ്ടും പാർട്ടി വിരുദ്ധ പ്രവർത്തനം കണ്ടുകൊണ്ടും ഒരു ഷോ കോസ് നോട്ടീസ് ലഭിക്കുകയുണ്ടായി. ഇത്രയും ഭാഗം സത്യമാണ്. തുടർന്ന് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാജിവെച്ചു എന്നുള്ളതും സത്യമാണ്. ശരി, അഡ്വക്കേറ്റ് ജോയ് അടക്കം ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചതിന്.